ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രോൺസ് ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും വൈകാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോവാം. വെൽക്കം ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് ജൂലിയാസ് വ്ലോഗ്. നമ്മൾ എടുത്തിട്ടുള്ളത് 4 വലിയ സവാളയും 3 തക്കാളി, ഒരു 10 അല്ലി വെളുത്തുള്ളി, 10 പച്ചമുളക്, ഒരു 4-5 ചെറിയ ഉള്ളി, 1/2 kg പ്രോൺസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ലെമൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൊറിയാൻഡർ ലീവ്സും മിൻറ്റ് ലീവ്സ്, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് പ്രോൺസ് മാരിനേറ്റ് ചെയ്യാനായിട്ട് പ്രോൺസിൽ കുറച്ച് ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ശേഷം ഇത് നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കും. 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത പ്രോൺസ് ഒരു പാൻ എടുത്ത് ഇതുപോലെ ഓയിൽ ഒഴിച്ച് അതിൽ പ്രോൺസ് ആഡ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാനായിട്ട് നമ്മൾ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത, അതായത് നേരത്തെ പ്രോൺസ് ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓയിൽ നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് ഇവിടെ ഞാൻ 3.5 ഒണിയനാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഉള്ളി വഴണ്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. ആ ടൈമിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പേസ്റ്റ് റെഡിയാക്കാം. ഒത്തിരി പേസ്റ്റ് പോലെ ആക്കാതെ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലോട്ട് നമ്മൾ ഓൾറെഡി ഗ്രൈൻഡ് ചെയ്ത് വെച്ച പേസ്റ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2 മിനിറ്റോളം കുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ബിരിയാണിക്കുള്ള റൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഗീ, 2 അതിലോട്ട് കുറച്ച് 2 ബേ ലീഫ്, പട്ട, കുറച്ച് ഗ്രാമ്പൂ, ഏലക്ക, ജീരകം, പെരുംജീരകം. ഇതൊന്ന് ഗീയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം 1 മിനിറ്റോളം ഫ്രൈ ചെയ്തതിന് ശേഷം റൈസ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തേക്കുന്നത്, ചെറിയ റൈസ്. ഇതൊരു കണ്ണൂർ സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു 1.5 കപ്പ് റൈസ്. ഈ 1.5 കപ്പ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള കപ്പാണ് കേട്ടോ. അത്രയും വലിപ്പമുള്ള കപ്പിലാണ് ഞാൻ 1.5 കപ്പ് റൈസ് എടുത്തേക്കുന്നത്. അതേ അളവിൽ തന്നെ അതേ കപ്പിൽ തന്നെ 3 കപ്പ് വെള്ളമാണ് ഇതിന് ആഡ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത്, ഏത് കപ്പ് കൊണ്ടാണ് നിങ്ങൾ റൈസ് അളത്തിനെടുക്കുന്നത് ആ കപ്പിൻ്റെ അളവിൽ തന്നെ
അതിൻ്റെ ഇരട്ടിക്ക് വെള്ളം വെച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാനെടുത്ത 3 കപ്പ് വെള്ളം ഞാൻ ഓൾറെഡി ചൂടാക്കി വെച്ചേക്കാണ്. അത് ജസ്റ്റ് ഈ അരിയിലോട്ട് ആഡ് ചെയ്യാനായിട്ട്, മീൻസ് റൈസ് വേകാനുള്ള ആ വെള്ളം. നമ്മൾ ഗീ റൈസിനൊക്കെ ചെയ്യുന്ന പോലെ വെള്ളം ആഡ് ചെയ്യുന്നതിന് മുന്നേ ഗീയിലിട്ട് കുറച്ച് നേരം റൈസ് ഒന്ന് സോട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ മസാല ഏകദേശം സെറ്റായതുകൊണ്ട് അതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം വഴറ്റിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഒരു 2 മിനിറ്റ്. പാത്രം ചേഞ്ച് ചെയ്തു, കാരണം അതിൽ നിൽക്കത്തില്ല. റൈസ് വെന്ത് വരുമ്പോഴത്തേനും കുറച്ച് അധികമായി പോകും, അതുകൊണ്ട് കുക്കറിലോട്ട് മാറ്റും. ഇതെനിക്കൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. റൈസ് കുക്ക് ചെയ്യേണ്ട പാനിൽ മസാല ഇട്ടിട്ട് ചെറിയ പാനിൽ റൈസ് വെച്ചപ്പോൾ അതിൽ നിൽക്കത്തില്ല, അത് കുഴഞ്ഞു പോകുന്നു കണ്ടതുകൊണ്ട് ഞാൻ കുക്കറിലോട്ട് ചേഞ്ച് ചെയ്തുണ്ടോ. മൂന്ന് കപ്പ് വെള്ളം. ഇനി റൈസ് കുക്കാവാനായിട്ട് ആവശ്യമുള്ള കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ച്, അതായത് കുക്കർ ലോക്ക് ചെയ്യാണ്ട് ജസ്റ്റ് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു 1.5, അതായത് ഒരു നാരങ്ങയും അതിൻ്റെ ഒരു നാരങ്ങയുടെ പകുതി, 1.5 നാരങ്ങ നീര് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. 1.5 ലെമൺ ജ്യൂസ്. ഇത് കുക്കർ നമ്മൾ ലോക്ക് ചെയ്യുന്നില്ല, ലോക്ക് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ. അതിൻ്റെ കൂടെ 1 സ്പൂൺ ഗീ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട്. ബിരിയാണിക്കുള്ള മസാല ഏകദേശം സെറ്റായി. ഇനി അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഏകദേശം സെറ്റായി. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ കൊറിയാൻഡർ പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ആ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം, കുറച്ച് പെപ്പർ പൗഡർ 1/2 ടീസ്പൂൺ, കുറച്ച് ഉപ്പ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്രയും ആഡ് ചെയ്യരുത് കേട്ടോ. അത്രയും സ്പൈസി ഫുഡ് ഇഷ്ടമുള്ളവർ മാത്രമേ അത്രയും ആഡ് ചെയ്യാവൂ. അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ എന്നുള്ളത് ടീസ്പൂൺ ആക്കണം കേട്ടോ. എനിക്ക് മാറിപ്പോയതാണ്, ഞങ്ങൾക്ക് നല്ല സ്പൈസി ആയിരുന്നു. മസാലയുടെ ആ പച്ച സ്മെല്ല് മാറുന്നതിനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പ്രോൺസ് ആഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കൊറിയാൻഡർ ലീവ്സും മിൻറ്റ് ലീവ്സും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 1 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് അതിലേക്ക് 1 ലെമണിൻ്റെ നീര്, അതായത് 1 നാരങ്ങ നീര് അതിലേക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ കേട് തൈരും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നാരങ്ങ നീര്
ഇനി ഗാർണിഷ് ചെയ്യാനായിട്ട് കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ട്, ഓണിയനൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ആണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. കുറച്ച് ഗരം മസാല, ഇത് പാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, അതിന് കളർ ചേഞ്ച് ചെയ്യും. ഇത് ഏകദേശം ഒരു 4 ലെയറായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ആദ്യം കുറച്ച് ഗീ ഒഴിച്ച് പാൻ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് റൈസ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് മസാല സെറ്റ് ചെയ്ത് വീണ്ടും അതിൻ്റെ മുകളിൽ റൈസ് ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പാലും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഒഴിച്ചേക്കാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിരുന്ന കുറച്ച് ഓണിയൻസും, അത് ഫ്രൈഡ് ഓണിയനും പിന്നെ കിസ്മിസും കാഷ്യൂനട്ടും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലി നമ്മൾ ദമ്മിടാനായിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ കൊറിയാണ്ടർ ലീവ്സ് വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ്സ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ദമ്മിടുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ കണ്ണൂർ സ്റ്റൈല് പ്രോൺസ് ദം ബിരിയാണിയല്ലേ ഉണ്ടാക്കുന്നത്. അതിന് ബിരിയാണി മീൻ ചമ്മന്തി ഇല്ലാണ്ട് എന്ത് കണ്ണൂർ സ്റ്റൈൽ പ്രോൺ ബിരിയാണിയാണ്? ഓക്കെ, അതിനായിട്ട് കുറച്ച് തേങ്ങ, കറിവേപ്പില, 10 പച്ചമുളക്, ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ 2 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സും കുറച്ച് മിൻറ്റ് ലീവ്സും കൂടെ ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫൈനലി 20 മിനിറ്റ്സിന് ശേഷം നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ടേക്ക് കെയർ. ബൈ.